ഹലോ, അപ്പോൾ കുറേ ദിവസമായി ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ദാഗനുള്ളതാണ് ഈ ചുറ്റണ സാധനം. അപ്പോൾ ഇതിന് അധികം റേറ്റ് ഇല്ല കേട്ടോ, ചെറിയ റേറ്റ് ഉള്ളൂ. പിന്നെ ഈ ബ്ലാക്ക് ചാർട്ട് പേപ്പറാണ് കേട്ടോ. അതൊരു ബർത്ത്ഡേയുടെ ക്യാപ്പ് പോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് സിമ്പിളാണ്, നമ്മൾ കപ്പലിൻ്റെയൊക്കെ പുതിയ ഉണ്ടാക്കില്ലേ, അതേ ഒരു ഷേപ്പിലാക്കി ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം ക്രിസ്മസ് ട്രീയുടെ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്മൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലിറ്റേഴ്സ് പേപ്പർ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അത് പല കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയ റൗണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് സ്റ്റാർസും ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കളേഴ്സ് പേപ്പറിൽ നിന്ന്. അപ്പോൾ കുറച്ച് സ്റ്റാർസും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിപൊളി ക്രിസ്മസ് ട്രീ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു ലൈറ്റ് ആയിരുന്നു അത്. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് ഇട്ട് നോക്കാം. ലൈറ്റ് ഇടുമ്പോഴാണ് കുറച്ചും കൂടി കൂടുതൽ ഭംഗി കിട്ടുന്നത്. ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട് ഇത് മാത്രമാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ക്രിസ്മസ് ട്രീയുടെ അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ മിന്നി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.